ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെ റൂമിലും ഇതുപോലെ AC ഫിറ്റ് ചെയ്തിട്ടുള്ള എല്ലാവരുടെ റൂമിലും അല്ലെങ്കിൽ എല്ലാ വീട്ടിലും അനുഭവിക്കാൻ ചാൻസസ് ഉള്ള ഒരു പ്രോബ്ലത്തിനെ പറ്റിയാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ AC-യുടെ എയർ ഫിൽറ്റർ ക്ലീൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പം എൻ്റെ വീട്ടിൽ വൈഫിനാണെങ്കിൽ നമുക്ക് ഡസ്റ്റ് അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ എയർ ഫിൽറ്റർ ക്ലീൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈവൻ ഡസ്റ്റ് അലർജി ഇല്ലാത്ത ഒരാളാണെങ്കിൽ പോലും അതിന് ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പോൾ AC-യുടെ ഒരു പ്രവർത്തനം ചുരുക്കി പറയാം. ഈ മേളിൽ കാണുന്ന ഈ ഭാഗത്തുകൂടി നമ്മൾ റൂമിനകത്തുള്ള എയർ സക്ക് ചെയ്തെടുത്തിട്ട് അത് ഈ താഴത്തെ അകത്തൊരു ബ്ലോവറുണ്ട്, ആ ബ്ലോവർ വഴി ഇതുവഴി ഇങ്ങനെ താഴേക്ക് അടിച്ചു വിടും. അപ്പോൾ ഇതിനകത്ത് ഈ AC-ക്ക് അകത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, ഇതാണ് എയർ ഫിൽറ്റർ. AC-യുടെ ഇൻഡോർ യൂണിറ്റിലുള്ള എയർ ഫിൽറ്ററാണ്. അപ്പോൾ എയർ മേളിൽ കൂടെ വലിച്ചെടുത്തിട്ട് ഇതിനകത്തൊരു ബ്ലോവറുണ്ട്. അപ്പോൾ ഇതുവഴി തണുപ്പിച്ചിട്ട് ഈ ബ്ലോവർ വഴി ഇങ്ങനെ താഴേക്ക് വരും. ഇങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് നോക്കുമ്പോൾ തന്നെ ചിലപ്പോൾ കാണാൻ പറ്റും, ഇവിടെ അകത്തൊക്കെ ഒരുമാതിരി കറുത്ത് ഇരിപ്പുണ്ട്. അതെല്ലാം ഈ AC-യുടെ തണുത്ത കാറ്റ് വന്ന് തണുപ്പിരുന്ന് അതിനകത്ത് ഫംഗസ് മോൾഡും ഒക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ വായുവായിരിക്കും നമ്മൾ പിന്നെ ശ്വസിക്കുന്നത്. അപ്പോൾ രാത്രിയൊക്കെ കിടന്നുറങ്ങുമ്പോഴും അത് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ എയർ ഫിൽറ്റർ ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. അതിൻ്റെ റീസൺ ഞാൻ 2 ദിവസം മുന്നേ എടുത്ത് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ആ 2 ദിവസത്തിനകത്ത് ഇതിൻ്റെ ആ ഒരു തിൻ ലെയർ കോട്ടിങ്ങിൽ തന്നെ എന്തുമാത്രം പൊടി അടിഞ്ഞു കൂടിയിട്ടുണ്ടെന്ന് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ 2 ദിവസം മുന്നേ ക്ലീൻ ചെയ്തതുകൊണ്ട് ഇത്രയും ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ട്. ഇല്ലെങ്കിൽ ഇതിൻ്റെ കംപ്ലീറ്റ് ഇതിൻ്റെ ടോപ്പിൽ ഒരു ലെയറായിട്ട് തന്നെ പൊടിയും വലയും ഒക്കെ അടിഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിനെ നമ്മൾ ഇടയ്ക്ക് നമുക്ക് തന്നെ ചെയ്യാമെന്നുള്ളതാണ്. സർവീസിനൊന്നും ആളെ വിളിക്കണം എന്നൊന്നുമില്ല. ഈ എയർ ഫിൽറ്റർ നമുക്കിങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്നിട്ട് വലിച്ച് ആ ക്ലിപ്പ് ചെയ്ത് ഇളക്കി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അത് മാറ്റിക്കഴിയുമ്പോൾ നമുക്ക് അകത്ത് കാണാൻ പറ്റും കുറച്ച് കോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഒരുമാതിരി തേനീച്ചക്കൂട് പോലെ തോന്നും നമുക്ക്. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞ് സംഭവിക്കുന്നത്, ഇതിനകത്ത് ആ ഗ്യാസ് കംപ്രസ് ചെയ്ത് പോകുമ്പോൾ ഈ ട്യൂബിനകത്തൂടെ ഗ്യാസ് ഇങ്ങനെ പാസ് ചെയ്ത് പോകും. അപ്പോൾ കംപ്രസ് ചെയ്യുന്നുണ്ട്, ഗ്യാസ് തണുത്തിരിക്കും. അപ്പോൾ മേളിൽ കൂടെ വലിച്ചെടുക്കുന്ന എയർ ആ തണുത്തിരിക്കുന്ന ട്യൂബിൽ തട്ടി താഴെ അകത്തൊരു ബ്ലോവറുണ്ട്, ഒരു ബ്ലോവർ എന്ന് പറയുമ്പോൾ ഒരു ഫാനുണ്ട്. ആ ഫാനിൽ കൂടെ തണുത്ത കാറ്റായിട്ട് നമുക്ക് തിരിച്ചു വരും. അപ്പോഴും സംഭവിക്കുന്നത് ഈ റാക്സിനകത്ത് ഇതെല്ലാം കറുത്തിരിക്കുന്നുണ്ട്. ഇതെല്ലാം പൊടി അകത്ത് കയറിയിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ക്ലീൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ നമുക്ക് അതിൻ്റെ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്നൊരു ടീം വന്നിട്ട് അത് ക്ലീൻ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡീപ്പായിട്ട് പ്രഷർ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആഫ്റ്റർ വീഡിയോ എന്താണെന്നുള്ളത് അപ്പോൾ കാണാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഡീപ്പ് ക്ലീനിങ്ങിന് വന്ന ഒരു പുള്ളി. അപ്പോൾ ആൾ ഫസ്റ്റ് ഇതിൻ്റെ ഒരു സർക്യൂട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ഊരി മാറ്റിയിട്ട് അതിൻ്റെ ആ കവർ മൊത്തം ഊരി എടുത്താണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. പുള്ളി അതിൻ്റെ കേസിങ് എല്ലാം ഊരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഊരുമ്പോഴത്തേനും നമ്മുടെ AC ഉണ്ട്, ഒരു സ്കെൽട്ടൺ പോലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് അതിൻ്റെ ഒരു സംഭവം. അപ്പോൾ പുള്ളി ഇപ്പോൾ നമ്മുടെ ആ ഒരു ബ്ലോവർ എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ളൊരു ഫാനുണ്ട്. ആ ഫാനിനെ ജസ്റ്റ് ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്യുമ്പോൾ താഴെ കിടക്കുന്ന പൊടിയുണ്ടോ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ ഇത്രയും പൊടിയാണ് അതിനകത്ത് ഇരിക്കുന്നത്. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഇതാ ജസ്റ്റ് ആ ബ്ലോവറിലിരിക്കുന്ന പൊടി മാത്രമാണത്. ഇനി ആ റാക്സിലിരിക്കുന്ന ആ കോയിൽ പോയിരിക്കുന്ന റാക്സിലിരിക്കുന്ന പൊടി വേറെയുണ്ട്. അത് പ്രഷർ വാഷ് ചെയ്താണ് കളയാൻ പോകുന്നത്. നമുക്കത് നോക്കാം. നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പ്രഷർ വാഷ് ചെയ്ത് കളയാനാണ്. അപ്പോൾ അദ്ദേഹം പ്രൊഫഷണലാണ്. നമ്മൾ ഈ പ്രഷർ വാഷ് ചെയ്യുമ്പോൾ വെള്ളം സ്പ്രേ ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചുമരിലൊക്കെ വെള്ളം ആവാണ്ടിരിക്കാൻ AC ഫസ്റ്റ് ഒരു കവറിട്ട് ഇങ്ങനെ കവർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കളക്ഷൻ ബാഗാണ്. ആ വേസ്റ്റ് വെള്ളവും പൊടിയും എല്ലാം ആ ബാഗിൽ കളക്റ്റായി താഴെ നമ്മളൊരു ബക്കറ്റ് വയ്ക്കുന്നു. ആ ബക്കറ്റിനകത്തേക്ക് ആ പൊടിയും വെള്ളം എല്ലാം കളക്റ്റ് ആവും. അപ്പോൾ നമ്മുടെ ചുമരൊന്നും അധികം വൃത്തിയേടാവത്തില്ല. അപ്പോൾ അവർ അത്രയും പ്രൊഫഷണലിയാണ് അത് ചെയ്യുന്നത്. നമുക്ക് അതിൻ്റെ അടുത്ത ഫർദർ പ്രൊസീജിയേഴ്സ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പ്രഷർ വാഷിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ജെറ്റ് സ്പ്രേയർ വെച്ചിട്ട് ഒരു പമ്പുണ്ട്. ആ പമ്പിൽ നിന്ന് വെള്ളം വലിച്ചെടുത്ത് വിത്ത് എയറുമായിട്ട് അടിച്ചിട്ടാണ് ആ ഒരു പ്രഷർ ചെയ്തിട്ടാണ് അവർ ആ റാക്സ് എല്ലാം ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആ ചെയ്യുന്നത് അതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് പുള്ളി ആ വെള്ളം കളക്റ്റ് ആകുന്നതിനെ ഒന്ന് കറക്റ്റ് ആ ബക്കറ്റിനകത്തേക്ക് വീഴാനായിട്ട് ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിപ്പോൾ പുള്ളി പ്രഷർ വാഷിംഗ് കണ്ടിന്യൂ ചെയ്യുവാണ്.
അപ്പോൾ നമ്മുടെ ഇൻഡോർ യൂണിറ്റ് മാത്രമല്ല, നമ്മുടെ ഔട്ട്ഡോർ യൂണിറ്റിലുള്ള ആ ഒരു കംപ്രസറും അവർ പ്രഷർ വാഷ് യൂസ് ചെയ്ത് ഫുൾ ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ വിഷ്വൽസാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ആ വെള്ളം കളക്ട് ചെയ്യുമ്പം കാണുന്ന ആ ബക്കറ്റിനകത്തുള്ള ഒരു അഴുക്കുണ്ടോ, തറയിലുള്ള ആ ഒരു ആഫ്റ്റർ എഫക്ട്സ് ആണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ക്ലീനിങ് പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ AC വാങ്ങിയ ടൈമിൽ കിട്ടുന്നൊരു ഫീലാണ് വരുന്നത്. റൂം പെട്ടെന്ന് കൂളാവുന്നുണ്ട്. ഇത് നമ്മളെ എനർജി കൺസപ്ഷൻ കുറയ്ക്കാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും, ഇലക്ട്രിസിറ്റി ബില്ല് കുറയാനും. അപ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മൾ വൺസ് ഇൻ എ ഇയർ ഇത് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഡു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.